ഹായ് ഗായ്സ്, ഇതിലാജാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് കോഴിക്കോട് കുമാരസ്വാമി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ ഒളോപ്പാറൊക്കെ പോവാണ് കേട്ടോ. ഒരുപാട് നാളായി ഒളോപ്പാറ പോയിട്ട്. നമ്മൾ ആദ്യമായിട്ട് പോയത് നമ്മളെ സൈക്കിൾ ക്യാമ്പർ കൊണ്ടാണ്. അപ്പോൾ അവിടെ പോയി ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൊക്കേഷനിലേക്കാണ്. നല്ല മഴയാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ പോകുന്ന വണ്ടി എൻ്റെ വീട്ടിലുള്ള ഒരു പഴയ വണ്ടിയാണ്. ഏകദേശം ഓൾഡ് മോഡൽ നിങ്ങൾ കാണാം. അപ്പോൾ ഏതായാലും അങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ്, ഒളോപ്പാറ പോയിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്. ഏതായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ വണ്ടി. ഏകദേശം 80 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഈ സാധനമായിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവൽ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ആ കാണുന്ന റോഡ് നേരെ വലത്തോട്ട് കോഴിക്കോടേക്കും ഇടത്തോട്ട് ചേളന്നൂരും. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ നേരെ ഒളോപ്പാറയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ഓക്കെ, നല്ല അടിപൊളി മഴയാണ്. ഇതാ വെള്ളമൊക്കെ കുത്തി ഒലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുന്ന് മെല്ലെ അങ്ങോട്ട് പോകട്ടോ. ഇതാണ് ഗൈസ് ഒളോപ്പാറയ്ക്ക് പോകാനുള്ള റൂട്ട്. ഇവിടെ അങ്ങനെ ഗൈസ് നമ്മൾ ഒളോപ്പാറ എത്തിയിരിക്കുകയാണ്. കാണാം, അവിടെ ഒരു വീടൊക്കെ കാണാം. നല്ല അടിപൊളിയൊരു വീട്. ഇവിടെ പോവാ. ഇതൊരു പാറക്കുളാട്ടോ. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. ഈ ലൊക്കേഷനൊക്കെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതാ ഇപ്പോഴത്തെ ഹൗസ് ബോട്ട്. ഇതാ ആണ് ഹൗസ് ബോട്ട് ഇവിടത്തെ. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. 1, 2 അങ്ങനെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇതല്ല മെയിൻ ലൊക്കേഷൻ. ഒളോപ്പാറ വരുന്നവർക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു പാലുണ്ട്. അപ്പോൾ പാലത്തുമ്മൽക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇറങ്ങിയതാട്ടോ. ആണ് നമ്മുടെ ഒളോപ്പാറ കേട്ടോ. ഒരുപാട് വട്ടം ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1 കൊല്ലമായി വന്നിട്ട്. നമ്മൾ 1 കൊല്ലം മുന്നേ അവിടെ സൈക്കിൾ ക്യാമ്പ് ചെയ്യാൻ വന്നതായിരുന്നു. അതിൻ്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് ഇവിടെ ഈ ഹൗസ് ബോട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് 1 കൊല്ലം കൊണ്ടാണ് ഇവിടെ ഹൗസ് ബോട്ടും കാര്യങ്ങളും വന്നത്. ഏകദേശം ശനിയും ഞായറും ആയാൽ ഒളോപ്പാറ ഫുള്ളാണ് ആൾക്കാർ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് ലൊക്കേഷൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സിനിമകളൊക്കെ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. മൂവികളൊക്കെ പറയുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ മൂവി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തിരുമക്കാലം എന്ന് പറഞ്ഞിട്ട് ദിലീപിൻ്റെ നല്ലൊരു മൂവി ഉണ്ട്. അതൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇത് കോഴിക്കോട് നിന്ന് ഏകദേശം കക്കോടി ഭാഗത്തേക്ക് വരുന്ന വഴി ഒളോപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ ഈ ലൊക്കേഷൻ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കിയാൽ നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ നേരെ അങ്ങോട്ട് പോരാ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് വൈബുകളൊക്കെ ആസ്വദിച്ചിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ. അതേപോലെ തന്നെ ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ കണ്ടിട്ടുണ്ടാകും അല്ലേ. ആദ്യമായിട്ടാണ് ആ വണ്ടി ഈ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിലിരുന്ന സമയത്ത് വെറുതെ ഒന്ന് വീഡിയോസ് എടുക്കാലോ, അതേപോലെ തന്നെ മഴയൊക്കെ അല്ലേ ഒന്ന് ഇങ്ങോട്ട് പോരാനോ വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ ഏതായാലും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി. എങ്ങനെയുണ്ട്? ഇത് കൊടുക്കാനുള്ള വണ്ടിയാട്ടോ. നല്ല അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്രയാണ്
നടന്നു പോകുന്നിരിക്കട്ടെ ഇപ്പോൾ. ഏകദേശം 1.5 മണിക്കൂറായി ഞങ്ങൾ വന്നിട്ട് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇനി നേരെ അറ്റ് ഹോം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല അടിപൊളി ഒരു വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നമ്മളെ സൈക്കിൾ ക്യാമ്പറിൻ്റെ യാത്രകളൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിയാനായി. എന്തായാലും ഒക്ടോബർ ലാസ്റ്റിലേക്ക് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.